ഇതെൻ്റെ വീടിൻ്റെ ബാക്ക് യാർഡാണ്. ഇവിടെ ഈ ഒരു ചെടിയുണ്ട് കേട്ടോ. ഞങ്ങൾ പച്ചക്കറിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇടയ്ക്കല്ല, ഇപ്പോൾ സ്ഥിരമുണ്ട്. ഇത് തോരൻ വെച്ച് വയ്ക്കാറുണ്ട്. അപ്പം നിങ്ങളുടെ നാട്ടിൽ ഇതിന് പറയുന്ന പേരെന്താണെന്ന് പറയൂ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് അഗസ്തി ചീര എന്നാണ് പറയുന്നത്. ഇതിൻ്റെ വൈറ്റ് കളറും ഞാൻ കണ്ടിട്ടുണ്ട്. അത് മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നു, അതിപ്പോൾ നാശമായിപ്പോയി. ഇപ്പോൾ ഉള്ളത് ഈ കളറാണ്. അമ്മ ഇപ്പോൾ ഇതിൻ്റെ അടുത്തുനിന്ന് തോരൻ വെക്കാൻ പറിച്ചിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിന്നത് പറിക്കാം. ഇത് എല്ലാവർക്കും ഇതിൻ്റെ രുചി ഇഷ്ടമാവണമെന്നില്ല, കുറച്ച് കയ്പ്പാണിത്.